ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒട്ടും തന്നെ കയ്പില്ലാത്ത നാരങ്ങ അച്ചാറാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയി കണ്ടിട്ട് വരാം. നാരങ്ങ അച്ചാർ തയ്യാറാക്കാനായി ആദ്യം തന്നെ ഞാൻ നാരങ്ങ 5 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഏകദേശം ഒരു 20 നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു 5 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. നമുക്കിത് 5 മുതൽ 10 മിനിറ്റ് വരെ സ്റ്റീം ചെയ്ത് നാരങ്ങ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിനുശേഷമാണ് നമ്മൾ പിക്കിളിടുന്നത്. ഞാൻ സാധാരണ ഇന്ന് പിക്കിളിടത്തില്ല. ഒരു ദിവസം ഉപ്പൊക്കെ ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം മാത്രമേ ഞാൻ നാരങ്ങ അച്ചാറിടുകയുള്ളൂ. ആദ്യം നമ്മുടെ നാരങ്ങയൊന്ന് സ്റ്റീമായി സോഫ്റ്റായി വരട്ടെ. ഒരു 10 മിനിറ്റോളം ഞാൻ സ്റ്റീം ചെയ്ത് നമ്മുടെ നാരങ്ങ ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കണം. നാരങ്ങ നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറുകയും കട്ട് ചെയ്തെടുക്കാം. നാരങ്ങ നമ്മളിതുപോലെ സ്റ്റീം ചെയ്തെടുത്ത് അച്ചാറിടുമ്പോൾ ഒട്ടും തന്നെ കയ്പുണ്ടാകുകയില്ല. ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ഈ നാരങ്ങ എടുക്കുമ്പോൾ നമ്മൾ വായിലിട്ട അലിയുന്ന ആ ഒരു പരുവമായിരിക്കും. നാരങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഏകദേശം 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് നമുക്കിത് അടച്ച് വെച്ച് ഒരു ദിവസം ഇതുപോലെ പുറത്ത് തന്നെ വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ടതില്ല. നാളെ മാത്രമേ ഞാനിത് അച്ചാറിടുന്നുള്ളൂ. അപ്പോഴാണ് നമ്മുടെ നാരങ്ങയുടെ കയ്പ്പൊക്കെ മാറി നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇന്നലെ നമ്മൾ ഉപ്പിലിട്ട് വെച്ച നാരങ്ങ നല്ലതുപോലെ ഉപ്പൊക്കെ പിടിച്ച് നീരൊക്കെ ഇറങ്ങി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അച്ചാറിട്ടെടുക്കാം. അച്ചാർ തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 പിടി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ വേണം. അപ്പോഴാണ് നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റ് കിട്ടുക. ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യമായത് 1 പിടി ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 10 പച്ചമുളക് അരിഞ്ഞെടുത്തതാണ്. ഇത് വട്ടത്തിൽ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചമുളകിനേക്കാളും നല്ലത് കാന്താരി മുളകാണ്. നാട്ടിൽ അച്ചാറിടുന്നവർ കാന്താരി മുളക് ഉപയോഗിച്ച് തന്നെ ഈ നാരങ്ങ അച്ചാർ ഇടാൻ ശ്രമിക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇനി നമുക്ക് അച്ചാറിലേക്ക് ആവശ്യമായത് 2 തണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 5 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ അച്ചാർ നല്ലെണ്ണയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് ടേസ്റ്റ്. ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണോളം കടുകാണ്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി ഒരു കളറൊക്കെ ചേഞ്ചായി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നല്ലതുപോലെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ പച്ച മണമൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ അച്ചാർ കേടുകൂടാതിരിക്കുകയുള്ളൂ. ഞാനിത് മീഡിയം ഫ്ലെയിമിലിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളകിൽ തന്നെ ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ റിയലായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. എനിക്കതിപ്പോൾ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ പച്ചമുളകിൽ ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നത്.
വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നല്ലതുപോലെ വയണ്ട് കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മിലേക്കാക്കി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 1/4 ടേബിൾസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടേബിൾസ്പൂണോളം ഉലുവാപ്പൊടി, 1/4 ടേബിൾസ്പൂണോളം കായത്തിൻ്റെ പൊടി എല്ലാം ചേർത്ത് നമുക്കിതൊന്ന് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാനിനി ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പോളം വിനാഗിരിയാണ്. വിനാഗിരി നാരങ്ങയുടെ പുളിപ്പിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ നാരങ്ങ ചേർത്ത് കൊടുക്കാവൂ. ഇതുപോലെ നമുക്ക് എല്ലാ സൈഡും നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 ടേബിൾസ്പൂണോളം പഞ്ചസാരയാണ്. പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളം ഒന്നും തന്നെ ചേർക്കുന്നില്ല, കാരണം എൻ്റെ നാരങ്ങയ്ക്ക് നല്ല നീരുള്ളതായിരുന്നു. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 1/4 ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിപ്പൊക്കെ കുറവാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ച് വിനാഗിരി മറ്റൊരടുപ്പിൽ തിളപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഒരു ഭരണിയിലേക്ക് മാറ്റിക്കൊടുത്താൽ മതി. നാരങ്ങ അച്ചാർ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലുള്ള ഗ്ലാസ് ജാറിലേക്ക് നിറച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യണം. താങ്ക് ഫോർ വാച്ചിങ് മൈ ചാനൽ. ടേക്ക് കെയർ. ബൈ ബൈ.